everyone, welcome back to my channel. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുട്ടികളുടെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ്. അപ്പം പിസ്സ ഇഷ്ടമല്ലാത്ത കുട്ടികളൊന്നും ഉണ്ടാവില്ല. കുട്ടികൾക്ക് മാത്രമല്ല, ഈവൻ വലിയ ആൾക്ക് പോലും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് പിസ്സ. അപ്പം പിസ്സയുടെ ഒരു ഈസി വേർഷനാണ് മഗ് പിസ്സ. അപ്പം അതാണ് ഞാൻ ഇന്ന് എല്ലാവർക്കും വേണ്ടിയിട്ട് കാണിക്കുന്നത്. അപ്പം എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഈ മഗ് പിസ്സ എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. മഗ് പിസ്സ ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് പിസ്സ സോസ് വേണം. അപ്പം ഞാൻ ഈസി വേർഷൻ ഓഫ് പിസ്സ സോസാണ് ആദ്യം ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പം ഞാൻ ഒരു 3 വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂണോളം ഓർഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണോളം റെഡ് ചില്ലി ക്രഷ് ചെയ്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഈ പിസ്സ സോസ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ടൊമാറ്റോ യൂസ് ചെയ്തിട്ടുള്ള പിസ്സ സോസ് ഞാൻ വേറൊരു റെസിപ്പി ആയിട്ട് ഇടാം. അപ്പം ഇത് ആദ്യം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഈ മഗ് പിസ്സ റെഡിയാക്കാം. പിസ്സ സോസ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ 2 ബ്രെഡ് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഈ 2 മഗ്ഗിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു 1/4 ഭാഗത്തോളം ബ്രെഡാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതേപോലെ ഇത്രയും ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് ബ്രെഡ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പിസ്സ സോസ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ 2 ടീസ്പൂൺ വീതം ഓരോ മഗ്ഗിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ക്യാപ്സിക്കം ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പകുതി ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതാണ്. അതിൽ നിന്ന് കുറച്ച് ഞാൻ 2 മഗ്ഗിലേക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ പകുതി ക്യാരറ്റാണ് ഞാൻ ഈ 2 മഗ് പിസ്സ ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഇതിൽ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ചേർത്ത് തന്നെ വേണമെന്നില്ല. അപ്പം വെജിറ്റബിൾസൊക്കെ ഓരോ ആൾക്കാരുടെ ഇഷ്ടത്തിനും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഒറിഗാനോ ഇടുകയാണ് ഓരോ മഗ്ഗിൽ വീതം. അപ്പോൾ ഒറിഗാനോ ഇടുമ്പോഴാണ് നമ്മൾ ആ പിസ്സയുടെ കറക്റ്റ് ഫ്ലേവറൊക്കെ വരിക. ഇനി ഇതിൻ്റെ മേലെയായിട്ട് ഞാൻ മൊസറല്ല ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗ്രേറ്റ് ചെയ്ത മൊസറല്ല ചീസാണ്. അപ്പോൾ 2 മഗ്ഗിലേക്കും കൂടിയായിട്ട് 1/4 കപ്പ് മൊസറല്ല ചീസാണ് എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെ നമ്മൾ ഈ 2 മഗ്ഗിലേക്കും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നുകൂടെ ബ്രെഡ് ചേർത്ത് അതേപോലെ തന്നെ ബാക്കി പിസ്സ സോസ് അങ്ങനെ നമ്മൾ നേരത്തെ ചേർത്ത് അതൊക്കെ സെയിം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്തിട്ട് ലെയറായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. മഗ് പിസ്സ ഉണ്ടാക്കാനായിട്ട് 2 മഗ്ഗിലും എല്ലാ ഐറ്റംസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഓവനിൽ വെച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഫുഡൊക്കെ ചൂടാക്കുന്ന നോർമൽ ഓവനിൽ തന്നെയാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് 1 മിനിറ്റ് മാത്രം ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും. ഇപ്പോൾ 1 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ മഗ് പിസ്സ എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. അപ്പം പിസ്സ ക്രേവിംഗ് ഒക്കെ ഉണ്ടാവും, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഈ മഗ് പിസ്സ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ടും കാണാം. അതുവരേക്കും ബൈ.